ദാരികന്റെ ഗ്രഹം കഴിഞ്ഞ് ദാരികന്റെ സരസ്വമായിട്ട് അമ്മ വന്ന ഞങ്ങളുടെ പൂർവികന്റെ അടുത്താണ്. ഇന്നാ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന 1859 ആളിനെയാണ് അറിയപ്പെടുന്ന വള്ളോനെന്നാണ്. അമ്മ ഞങ്ങളുടെ പൂർവികരെ വിളിച്ച വിളിയാണ് വള്ളോനെന്ന്. അന്ന് ചെറ്റമാടായിരുന്നു. 14 ദിവസം അമ്മനെ ഇവിടെ ഇരുത്തി വേണ്ട നീതികളും കർമ്മങ്ങളും കൊടുത്ത് 14-ാം ദിവസം ചേരരാജാവിന്റെ കൽപ്പന പ്രകാരമാണ് അമ്മനെ അങ്ങോട്ട് ഇരുത്തിയേക്കുന്നത്. ഇത് കീഴ്ക്കാവ്, അത് മേൽക്കാവെന്നാണ്. ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നോണ്ട് പുരക്കാവെന്ന് പേര്. അപ്പൊ അമ്മ ആദ്യം വന്നത് ഞങ്ങളുടെ പൂർവികന്റെ അടുത്താണ്. അന്ന് കൊടുത്തിരുന്ന നീതികളാണ് നമ്മൾ ഇന്നും കൊടുക്കുന്നത്. പച്ചമാംസം, ചുട്ട മാംസം, വേവിച്ച മാംസം, ആട് വെട്ടി ഗുരുതി, കോഴി വെട്ടി ഗുരുതി. അമ്മയ്ക്കിവിടെ പ്രധാന രക്തമാണ് നീതിയം. ബലിയില്ലാത്തൊരു കർമ്മവിടെ ഇല്ല. കഴിഞ്ഞാൽ അമ്മ ഇവിടെ ഇരിക്കുന്ന ഉഗ്രകോപത്തിലാണ്. ദാരിക നിഗ്രഹം കഴിഞ്ഞ് വന്നാൽ കോപത്തിലാണ് അമ്മ ഇരിക്കുന്നത്. അതെ. അപ്പൊ അമ്മ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ കാണാൻ അങ്ങോട്ട് വരണ്ട, നിങ്ങളുടെ സന്താന തലമുറകളോടത്തോളം വിളിച്ചാൽ നിങ്ങളിപ്പോ ഞാൻ വെളിപ്പെടുത്തുന്നുള്ളതാണ്. കാവുകളുടെ കാവായ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രം കേരളത്തിന്റെ ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടം കൂടിയാണ്. കേരളത്തിന്റെ ഭരണവും ജീവിതക്രമവും വിശ്വാസങ്ങളും വെൽ സ്ട്രക്ചേർഡ് ആക്കിയ പരശുരാമനിൽ നിന്നും തുടങ്ങി ശങ്കരാചാര്യരും പറയിപ്പെട്ട് പന്തിരകുലത്തിലെ അഗ്നിഹോത്രിയും ചേര രാജാക്കന്മാർ മുതൽ കൊടുങ്ങല്ലൂർ തമ്പുരാൻ വരെ അത് വേരുകൾ പടർത്തുന്നു. എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകി ഇന്നും പഴമയെ സംരക്ഷിച്ച് മുന്നോട്ടു പോകുന്നതിനാൽ കൊടുങ്ങല്ലൂരിനെ കുറിച്ചുള്ള പഠനം കേരളത്തിന്റെ വടക്കു മുതൽ തെക്കുവരെയുള്ള ജീവിതവും ചടങ്ങുകളും ആചാരങ്ങളും തമ്മിൽ തുറന്നുവെക്കുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പല ചടങ്ങുകളും ആചാരങ്ങളിലും മാറ്റം വന്നെങ്കിലും ഒരു മാറ്റവും വരാതെ തുടരുന്ന കാവ് കൊടുങ്ങല്ലൂരിൽ തന്നെയുണ്ട്. അതാണ് പുലപ്പാടം കീഴ്ക്കാവ്. ഇന്നത്തെ വീഡിയോ പുലപ്പാടത്തെ കുറിച്ചാണ്. പുലപ്പാടത്തെ ചടങ്ങുകളും ഐതിഹ്യവും ചരിത്രവും വിശദമാക്കുന്ന വീഡിയോ മുഴുവൻ കാണുക. ഐ എം ലിജീഷ് പട്ടേൽ. ടുഡേ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് പുലപ്പാടം കീഴ്ക്കാവ്. ഭരണിയോടനുബന്ധിച്ച് പുലപ്പാടത്തെ കീഴ്ക്കാവിലെത്തിയപ്പോൾ വള്ളോന്റെ കൂടെ കുറെ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. തിരക്കുകൾക്കിടയിലും അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോവുകയും അവിടുത്തെ സമാധിയും ക്ഷേത്രവും എല്ലാം കാണിച്ചു തരികയും ചെയ്തു. കീഴ്ക്കാവിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഉത്തരവാദിത്വമുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനിയായ വ്യക്തിയാണ് യാതൊരു തടസ്സവും പറയാതെ സാധാരണക്കാരനായ എന്നോടൊപ്പം എല്ലാ കാര്യങ്ങളും കാണിച്ചു തന്ന് കാര്യങ്ങൾ പങ്കുവച്ചത് എന്നത് മനസ്സിനെ വല്ലാതെ സ്പർശിച്ചിരിക്കുന്നു. വള്ളോനിൽ നിന്നും ചരിത്രപരമായ രേഖകളിൽ നിന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു ചിലയിൽ നിന്നും ലഭിച്ച അറിവുകളാണ് ഈ വീഡിയോ. അറിയാതെ പോകേണ്ട ഇടമല്ല. ലോകം മുഴുവൻ അറിയപ്പെടേണ്ട കുറുമ്പാക്കാലിയുടെയും പുലപ്പാടത്തിന്റെയും വീഡിയോ പുതിയ അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കൊടുങ്ങല്ലൂരത്ത് ഒരുപാട് ചടങ്ങുകൾ മാറി. ശരിക്കും പണ്ടത്തെ ആചാരപ്രകാരം ഈ നേരം കൊണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഉമ്മറം കോഴിക്കല്ലിൽ മുട്ടിനൊപ്പം ബ്ലഡ് ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ മുട്ടുകാലിനൊപ്പം ബ്ലഡ് ഉണ്ടാവും. അത്രയും ബലി നടന്നിരുന്ന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. പിന്നീട് സർക്കാർ അത് നീക്കം ചെയ്ത് കുമ്പളങ്ങ് മുറിക്കാൻ തുടങ്ങി. എപ്പോഴും ദേവപ്രശ്നം വെക്കുമ്പോൾ നമ്മളുണ്ടാവും. ഈ ദേവപ്രശ്നത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബലി വേണം ബലി വേണം എന്നാണ്. സർക്കാർ അതിന് ചെയ്യൂലോ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും കിഴക്കോട്ട് മാറി കൊടുങ്ങല്ലൂർ തൃശൂർ റോഡിൽ 1/2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇടതുവശത്തേക്ക് ഒരു പോക്കറ്റ് റോഡുണ്ട്. അതാണ് പുലപ്പാടം റോഡ്. ആ പുലപ്പാടം പോക്കറ്റ് റോഡിൽ കയറി പുലപ്പാടം കുറുമ്പാക്കാലി കീഴ്ക്കാവിൽ എത്തിച്ചേരാൻ സാധിക്കും. മേൽക്കൂരയോ ചുമരുകളോ ഇല്ലാത്ത ചെറിയ തറയിൽ ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പണ്ട് ദേശഗുരുതി ഇവിടെ വെച്ചാണ് നടന്നിരുന്നത്. ഇവിടെ നിത്യവും പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നത് വള്ളോൻ എന്ന പുലിയ തറവാട് കാരണവർ ആണ്. 1889-ാമത്തെ വള്ളോനാണ് ഇന്ന് കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ കാവിന് എത്ര ചരിത്രം പറയാനുണ്ടാവുമെന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. വള്ളോന്റെ തറവാട് പേര് പയ്യമ്പള്ളി എന്നാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം മേൽക്കാവ് എന്നറിയപ്പെടുമ്പോൾ ഇതറിയപ്പെടുന്നത് കീഴ്ക്കാവ് എന്നാണ്. പ്രദേശം പാടായിരുന്നു. ഈ പാടത്തിന്റെ ഒറ്റ വീടുണ്ടായിരുന്നു. ഞങ്ങളുടെ പൂർവികൻ അന്നത്തെ പൂർവികൻ മഹാമാന്ത്രികനായിരുന്നു. ആളിവിടെ ഇപ്പോഴാ നാക്കലിട്ട് അക്കരക്കരൊക്കെ പോകുമായിരുന്നു. അപ്പൊ ആള് ആ പാടത്തെ കൃഷിയും കാര്യങ്ങളും രണ്ടാം ശ്രേണി മാന്ത്രികളുടെ കർമ്മമായിരുന്നു. അപ്പൊ ആള് കരപ്പലായ നേരത്തിൽ ചെറ്റമാടായിരുന്നു. അന്ന് വീട് കയറി വരുമ്പോ നിക്കണമ്മ ഞാൻ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വരികയാണെന്നോ. ചടങ്ങുകളൊക്കെ ആദ്യം ഇവിടെ നടക്കും. ഭരണിയുടെ തുടക്കം അവസാനം ഇവിടെയാണ്. ഇനിയിപ്പോ 7 ദിവസത്തെ ഗുരുതി ഇവിടെയാണ്. എല്ലാവരും ദേവി നടന്ന തള്ളി തള്ളിവിടെ ഞാനിപ്പോ. പക്ഷെ അന്നത്തെ ആചാരപ്രകാരം 14 ദിവസം ഇവിടെ ഇരുന്നല്ലോ. പിന്നീട് അവിടെയാണല്ലോ. അപ്പൊ ഇനി ഇനി നിഗ്രഹം കഴിഞ്ഞ് നമ്മുടെ വിശ്രമവും കാര്യങ്ങളും ഇവിടെയാണ്.
പുലപ്പാട്ടത്തെ കുറിച്ചുള്ള ഐതിഹ്യം പ്രശസ്തമാണ്. പണ്ട് ഈ ഭാഗത്തിന്റെ അവകാശി മഹാമാന്ത്രികനായ പയ്യമ്പള്ളി തറവാടുകാരനവർ ആയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം കാരണവരും ഭാര്യയും പുലപ്പാടത്തെത്തിയപ്പോൾ അവരുടെ കുടിലിൽ കറുത്തുരണ്ട് നിറമുള്ള ഒരു യുവതി ഇരിക്കുന്നതായി കണ്ടു അത്രേ. അവർ ആരാണെന്ന് ചോദിച്ചപ്പോൾ താൻ ദാരികനെന്ന അസുരനെ കൊന്നു വരികയാണെന്നും ഇനി ആരും അവനെ ഭയപ്പെടേണ്ടതില്ലെന്നും യുവതി പറഞ്ഞു. ആ യുവതി ദാരിക ശിരസ് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു അത്രേ. തന്റെ പേര് കുറുമ്പക്കാലി എന്നാണെന്നും താൻ ഇവിടെ ഇരിക്കാമെന്നും തനിക്ക് നിത്യവും മദ്യം മാംസ്യം മാംസം വറപ്പൊടി മുതലായ നിവേദ്യങ്ങളുടെ പൂജ വേണമെന്നും കൂടി അവർ അരുളി ചെയ്തു. അപ്രകാരം ആ പുലിയ ദമ്പതികൾ 13 ദിവസം മുടങ്ങാതെ പൂജ നടത്തി. അനന്തരം 14-ാം ദിവസം തന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുമെന്നും ഇപ്രകാരം പൂജാദികൾ നടത്തണമെന്നും എല്ലാം ശുഭമാവും എന്നും പറഞ്ഞ് ആ യുവതി പിലാപ്പള്ളി വീട്ടിൽ ചെന്ന് കയറിയ ശേഷം തമ്പുരാനെ അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവർ ആ വിവരം തമ്പുരാനെ അറിയിച്ചുവെങ്കിലും തമ്പുരാന് വിശ്വാസമുണ്ടായില്ല. എന്നാൽ ഉടനെ തമ്പുരാന്റെ ഭാര്യയ്ക്ക് വസൂരയോഗം പിടിപെട്ടതായി കണ്ട് ഭയപ്പെട്ട തമ്പുരാൻ പിലാപ്പള്ളി തറവാട്ടിൽ ചെന്ന് ദേവിയെ വന്ദിച്ച സമയത്ത് തനിക്കൊരു ക്ഷേത്രം പണിയുവാൻ ദേവി പറഞ്ഞതനുസരിച്ച് തമ്പുരാൻ ചെറിയൊരു ശ്രീകോവിൽ പണി കഴിപ്പിച്ച ദേവിയെ അവിടെ പ്രതിഷ്ഠിച്ചു. അവിടെ ഇന്നും നിത്യപൂജ നടത്തുന്നത് ആ പഴയ പുലയ കുടുംബത്തിലെ ആളുകൾ തന്നെയാണ്. ഇവിടെ നവരാത്രി കാലത്ത് 9 ദിവസം, മണ്ഡലകാലം 41 ദിവസം, മകരത്തിലെ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള താലപ്പൊലി ദിവസങ്ങൾ, കുംഭഭരണി, മീനഭരണി, കർക്കിടകം 7 തീയതികൾ എന്നീ ദിവസങ്ങളിൽ പണ്ട് വെളുപ്പിന് 2 മണിക്ക് കോഴിയെ ബലി കഴിച്ച് ആ ചോര ഗുരുതിയിൽ ചേർത്ത് പടിഞ്ഞാറോട്ട് തർപ്പണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നു അത്രേ. മീനമാസത്തിലെ അശ്വതി ദിവസം വള്ളുവൻ തമ്പുരാനെ തിരുമ്മൽ കാഴ്ച നടത്തി തമ്പുരാനിൽ നിന്ന് വാള്, പരിച, വള, ഓണപ്പുടവ എന്നിവ വാങ്ങുന്നു. ഈ പുടവ ഉടുത്തു വേണം വള്ളുവൻ പുലപ്പാടത്ത് ഇരിക്കാൻ. കോഴിക്കല മൂടിയ ശേഷം ദേവിയുടെ സാന്നിധ്യം ഇവിടെ വർദ്ധിക്കുമത്രേ. രേവതി ദിവസം ഇവിടെ പന്തലിട്ട് അലങ്കരിച്ച് പൊടികൾ കൊണ്ട് ചതുർഭാവുവായ ദേവിയുടെ കളം വരയ്ക്കും. ഇത് കടത്തനാട്ടുകാരുടെ അവകാശമാണ്. അശ്വതി ദിവസം കാവു തീണ്ടാൻ പോകുന്നതിന് മുമ്പായി ചവളക്കാർ എന്നറിയപ്പെടുന്ന മുക്കുവ സമുദായക്കാർ പ്രത്യേകിച്ച് പുലയപ്പാടത്ത് വന്ന് കളത്തിന് വലം വെച്ച് 101 പണം വള്ളുവന് ദക്ഷിണ തിരികെ പോകുന്നു. വള്ളുവൻ തന്നെ പൂജയും ഗുരുതിയും നടത്തും. ഭരണ ദിവസം തെക്ക് നിന്ന് വരുന്ന ഭക്തന്മാർ ഇവിടെ വന്ന് നാളികരം ഉടയ്ക്കണം എന്നാണ് ആചാരം. മീനമരണി നാളുകളിൽ കീഴ്ക്കാവിൽ വലിയ തിരക്കാണ്. ഏവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ കുറുമ്പക്കാളി കീഴ്ക്കാവിൽ കുടികൊള്ളുന്നു. വള്ളുവന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെയുണ്ട്. നിരവധി ഭക്തർ ഇവിടെയെത്തി ഉറഞ്ഞു തുള്ളുന്നു. പലരും വെട്ടി പരിക്കേൽപ്പിക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതും ദേവിയുടെ അഭീഷ്ടാനുസരണം പ്രവർത്തിക്കുന്നതും വള്ളുവനും പയ്യമ്പള്ളി തറവാട്ടിലെ ഉത്തരവാദിത്തമുള്ള മറ്റുള്ളവരും ചേർന്നാണ്. കീഴ്ക്കാവിന് തെക്ക് പടിഞ്ഞാറ് 200 മീറ്റർ മാറി കൊടുങ്ങല്ലൂർ കോവിലകത്തിന്റെ കിഴക്ക് മാറിയാണ് വള്ളുവന്റെ തറവാട് വീടായ പയ്യമ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. സമ്പാദിക്കരുതെന്നും നിങ്ങൾക്കുള്ളത് ഞാൻ ഇവിടെ എത്തിച്ചു തരുമെന്നുള്ള അമ്മയുടെ വാക്കുകൾ മുറുകെ പിടിച്ച് വളരെ ലളിതമായ ജീവിതമാണ് ഇവർ ഇന്നും നയിക്കുന്നത്. കൊടുങ്ങല്ലൂർ ഉത്സവങ്ങളോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ കൊടുങ്ങല്ലൂരിൽ എത്തുമ്പോൾ താമസിക്കാൻ ഹോട്ടലുകൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അഭയസ്ഥാനം കൂടിയാണ് ഇവരുടെ തറവാടും തറവാട് ക്ഷേത്രവും. നമ്മുടെ പുലപ്പാടത്ത് കുറച്ച് ദൂരത്തോ മാറി തമ്പുരാന്റെ കോവിലകത്തിനോട് ചേർന്നിട്ടാണ് വള്ളുവൻ കുടുംബം താമസിക്കുന്നത്. അപ്പൊ പണ്ടത്തെ കാരണമല്ല, സമാധിയും ഇവിടെ ഉണ്ട്. ഇവിടെ വരുമ്പോ എല്ലാവർക്കും ഇവിടെ കൂടെ വന്ന് പോയി കഴിഞ്ഞാല് ഇവിടെ പോകണമെങ്കിലും വന്നിട്ട് ഈ ഭരണിയും താല്പര്യം ജനം വരുന്നുണ്ട്. മകരത്താലപ്പിരിയായാലും ഭരണിയായാലും എല്ലാവരും കൂടെ രാത്രിയൊക്കെ ആൾക്കാർ 5 വരുന്നൊക്കെ വരുന്നില്ല. വേറെയുള്ള ദിവസം വരാൻ പറ്റുമോ? വേറെയുള്ള ദിവസമൊക്കെ ഉണ്ടാവും. എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം. പിന്നെ മൺമറിഞ്ഞു പോയ ഗുരുകാരണവന്മാരാണ് ഇവിടെ ഉള്ളത് അല്ലേ. അവരെയും പ്രധാന അമ്മ പിന്നെ പൂർവികരുത് മൺമറിഞ്ഞു പോയത്. നാളിപ്പോ കാർത്തികടന്നാണ്. കാർത്തികടന്ന് കൊലൊന്നു തന്ന ആഭരണങ്ങൾ നമ്മൾ തമ്പുരാനെ തിരിച്ചു കൊടുക്കാൻ പോകുമ്പോൾ തിരുക്കാഴ്ച എന്ന് പറയും. അത് പണ്ടത്തെ ആചാരമാണ് ഈ ഇല്ലങ്ങളിലൊക്കെ. അപ്പൊ നമ്മൾ 9 വരെ കായ, മത്തങ്ങ, കുമ്പളങ്ങ, ചേന, അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാനും പിന്നെ പഞ്ചസാര, കാപ്പി പൊടി അങ്ങനെയുള്ളത് തിരുവിക്കാഴ്ചയായിട്ട് തമ്പുരാന് സമർപ്പിക്കും. ഭരണ ദിവസേ ഉച്ചയ്ക്ക് പുലക്കാവിലെ ഉണ്ടാക്കിയ ഗുരുതിക്ക് ശേഷമുള്ള പ്രസാദം കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. കൊടുങ്ങല്ലൂർ പുലക്കാവിലെ ആ ഒരു പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുട്ടും മട്ടൻ കറി കേട്ടോ. പുട്ടുമുണ്ട്, മട്ടനുമുണ്ട്, പിന്നെ എന്താ പറയുക പപ്പടമുണ്ട്. നല്ല അടിപൊളി ഫുഡാണ്. അതാണ് ഇവിടുത്തെ ഗുരുതിക്ക് ശേഷമുള്ള പ്രസാദം. ആരാ വന്നിരിക്കുന്ന വള്ളുവൻ നമ്മൾ തമ്പുരാന്റെ പാദത്തിൽ
തൊട്ട് നമസ്കരിക്കുകയാണ് ചെയ്യുക. തൊട്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാവിലേക്ക് കൊടുക്കാനുള്ള പട്ട്, തലപ്പാവ്, ആഭരണങ്ങളൊക്കെ തമ്പുരാൻ തരണം. ഇത് ഒരു ഓരോന്ന് തരുന്നതാണ്. ഇപ്പൊ നാളെ തിരിച്ചു തരും. മറ്റേ വളകളും കാര്യങ്ങളൊക്കെ ഊരി വെച്ചൊക്കെയാണ്. ഇതിന് അവിടേക്ക് തിരിച്ചു കൊടുക്കും. അണിഞ്ഞുകൊണ്ടാണ് നമ്മൾ കാവിലേക്ക് എഴുന്നുള്ളത് അശ്വരന്ന് രാവിലെ. ഞങ്ങൾക്ക് 10 വയസ്സ് കഴിഞ്ഞ ക്ഷേത്രത്തിന്റെ അകത്ത് ദർശനമില്ല. ഞങ്ങൾക്ക് കയറാൻ പാടില്ല. തള്ള പറഞ്ഞിരിക്കണം. എന്നെക്കാണ് നിങ്ങൾ അങ്ങോട്ട് വരണ്ട. നിങ്ങളുടെ സന്താന പരമ്പര ഉള്ളിടത്തോളം കാലം വിളിച്ചാൽ നിങ്ങളുടെ വെളിപ്പുറത്ത് ഞാനുണ്ട്. വാര ടൈം ടേബിളാണ് നമ്മൾ പോകുന്നത്. ഞാൻ അമ്പലക്കുളത്തിൽ കുളിക്കും. പടിഞ്ഞാറടയിലൊന്നും തൊഴിൽ അകത്ത് കയറില്ല. 12 മാസം കുളിയൊക്കെ അവിടെ തന്നെ, പക്ഷെ അവിടെ കയറില്ല. ആ പടിഞ്ഞാറടയ്ക്കിൽ നിന്ന് തൊഴിൽ ഇങ്ങോട്ട് പോയിരുന്നു. വള്ളൂന് എന്ത് സഹായവും നൽകാൻ തയ്യാറായി പുതുതലമുറ റെഡിയായി നിൽക്കുന്നു. ഇവിടുത്തെ മിക്ക ചടങ്ങുകളും വള്ളൂന്റെ ഉത്തരവാദിത്വത്തിലാണെങ്കിലും സഹായിക്കാൻ തറവാട്ടിലെ പുതുതലമുറ പുറകിൽ തന്നെയുണ്ട്. 15 വയസ്സ് തുടങ്ങിയാണ്. ഇപ്പോ ഭഗവതി അനുഗ്രഹം കൊണ്ട് ഒരു വെളിച്ചപ്പാട് സ്ഥാനമുണ്ട്. ഇവിടേക്ക് വരാൻ പറ്റിയാണ്. നമ്മളും നമ്മുടെ പൂർവികന്മാർ ചെയ്ത പുണ്യത്തിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോഴും ഇതുപോലെ തന്നെ കാര്യങ്ങൾ ഗുരുനാഥൻ പറഞ്ഞനുസരിച്ച് ഇപ്പോഴും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആളുകളിൽ നിന്ന് നല്ല റെസ്പെക്ട് നമുക്കുണ്ട്. നമ്മളെല്ലാവരോടും ആ ഒരു രീതിയിൽ പിന്മാറും. പാരമ്പര്യമായിട്ട് എൻ്റെ ഗുരു എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ 8 വയസ്സിൽ ഈ അച്ഛനോടൊപ്പം ഇതിനകത്ത് വന്നാണിയാണ്. 58 വയസ്സ് പാരമ്പര്യ. പിന്നീടുള്ള ദിവസങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയും ചുവൻ വീട്ടിൽ നിന്ന് ഓട്ടത്തിനും കാര്യങ്ങൾക്കും ഒരുപാട് പാർട്ടികൾ വരും. എല്ലാവർക്കും പോയി അവസാനമാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പൂർവികരെ പഠിപ്പിച്ചു തന്നിരുന്ന ഗൗളാചാര കർമ്മങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങളുടെ തലമുറകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അടുത്ത പിൻഗാമിനെ അമ്മ കാണിക്കും. അടുത്ത ആൾക്ക് മന്ത്രപ്രദേശം കൊടുക്കുക. ആ ആളായിരിക്കും പിന്നീട് ഈ സ്ഥാനത്ത് വരിക, വള്ളവനായിട്ട് വരിക. ഭദ്രകാളിയാമങ്ങളിലാണ് കർമ്മങ്ങളെല്ലാം. 12 മണിക്ക് എല്ലാ ദിവസവും രാത്രി 3 മണിക്കുള്ളിൽ 3 മണിക്കുള്ളിൽ ആടിനെ ഇന്നത്തെ ദിവസം ഇവിടെ നേദിച്ച് അമ്മയ്ക്ക് അത് കൊടുത്തതിന് ശേഷം അത് ഭക്തർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ 1008 കുറ്റി പുട്ട് വേണം, പിന്നെ കള്ളും തവിടും മദ്യവും മാംസാദികളും. നമ്മുടെ പച്ചമാംസം ചുട്ട മാംസം നീക്കിയിട്ടുള്ളവിടെ അന്ന് പൂർവികർ കൊടുത്തിരുന്നതാണ്. ചുട്ട മാംസം, വേവിച്ച മാംസം, പച്ചമാംസം, അത് നമ്മളിപ്പോഴും. പിന്നെ ഇവിടുത്തെ പ്രധാന ഗുരുതി ഉത്തരട്ടാധികാണ്, ദേശഗുരുതിയാണ്. പണ്ട് ക്ഷേത്രത്തിന് വെളിച്ചപ്പാടുണ്ടായിരുന്ന കാലത്ത്, ഇപ്പൊ 75 വർഷമായി വെളിച്ചപ്പാട് നീങ്ങി. വെളിച്ചപ്പാടുണ്ടായിരുന്ന കാലത്ത് വെളിച്ചപ്പാടും അടക്കം വരുമായിരുന്നു. അത് കൊടുങ്ങല്ലൂർ ദേശത്തിന്റെ ഗുരു. കൊടുങ്ങല്ലൂരിൽ ഇപ്പോൾ വെളിച്ചപ്പാടില്ല. ഇല്ല, വെളിച്ചപ്പാട് നീങ്ങിയിട്ട് 75 വർഷമായി. വെളിച്ചപ്പാട് അമ്മ തന്നെ ആ വംശ പരമ്പര കംപ്ലീറ്റ് നശിപ്പിച്ചു കളഞ്ഞല്ലോ. അമ്മ വടക്കേടത്ത് വീട്ടിൽ നിന്നാണ് വെളിച്ചപ്പാടുണ്ടായിരുന്നത്. ആ വടക്കേടത്ത് വീട്ടിൽ നിന്ന് വെളിച്ചപ്പാട് ഉണ്ടാവുകയും ആ വെളിച്ചപ്പാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് നൃത്തത്തിൽ വരും. ഉച്ചയ്ക്ക് 12 മണിക്ക് നൃത്തത്തിൽ വരും, രാത്രി 8 മണിക്ക് നൃത്തത്തിൽ വരുമായിരുന്നു. അന്ന് ക്ഷേത്രത്തിലെല്ലാം ആഭരണം സൂക്ഷിക്കുക, വടക്കേടത്ത് അറയിലായിരുന്നു. അമ്മ വാള് വെച്ച് ആള് മൂന്നിപ്പിടി ചോരെടുത്ത് ആള് പോയി. അന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ വെളിച്ചപ്പാട് വേണ്ട, ദേശകോമരങ്ങൾ മതി. അപ്പൊ നമ്മൾ കണ്ടില്ല ഭരണിക്ക് ദേശകോമരങ്ങൾ. 380,000 കോമരങ്ങൾ ഇപ്പൊ ഉണ്ട് കൊടുങ്ങി വരുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഐഡന്റി കാർഡ് അല്ലെങ്കിൽ ഇവരുടെ കാർഡ് തയ്യാർ ചെയ്യുന്ന കണക്ക് പ്രകാരമാണ്. ശരിക്കും പണ്ട് കാലത്തുള്ളൊരു പറയാ കാവി പോണെന്നാണ് പറയാ, ഇന്നുള്ളൊരു പറയാ കൊടുങ്ങല്ലൂർ പോണെന്ന് പറയും. പൂർവികരും അതേമാതിരി തന്നെ പ്രായമുള്ള അമ്മമാരും ഞങ്ങൾ കാവി പൂട്ടി വരാന്ന് പറയും. കാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഉദ്ദേശിക്കുന്ന നാഗക്കാവുകളെയാണ്. നമ്മുടെ ഓരോ മുടിയഴകളും നാഗമാണ്. അമ്മ കാവിന്റെ ഉള്ളിലാണ് വസിക്കുന്നത്. മേൽക്കൂരില്ലാതിരുന്ന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. മഞ്ഞും മഴയും വെയിലും കൊണ്ടിരുന്ന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ കാവ്. പിന്നെ തച്ചോളിക്കാരാണ് ക്ഷേത്രത്തിന് ചെമ്പോല പൊതിഞ്ഞത്. കളരിക്കളത്തിലെ കുലദൈവമാണ് ഭദ്രകാളി. ഏത് കളരിക്കള ഉണ്ടെങ്കിലും ഭദ്രകാളി. ചിലയിടത്ത് കടവരികയായിട്ടായിരിക്കും, ചിലയിടത്ത് കാളിയായിട്ടായിരിക്കും, ചിലയിടത്ത് ദുർഗയായിട്ടായിരിക്കും കളരി കളത്തിൽ ആരാധിക്കുക. 18 പടികൾ പോണത് 18-ാമത്തെ പടിക്ക് മുകളിൽ നമ്മുടെ പ്രതിഷ്ഠയായിരിക്കും. അവിടുന്ന് ഇങ്ങോട്ട് താഴെയാണ് പടികളിലെല്ലാം ആയുധങ്ങൾ ഉണ്ടാവുക. അപ്പൊ ഒരേ കളരിയിലും ഞങ്ങൾ ജയിച്ചു വന്നാൽ ക്ഷേത്രം പണി കൊടുത്തിരിക്കാമെന്നായിരുന്നു. അതുകൊണ്ടാണ് തച്ചോളിക്കാർക്ക് കൊടുത്ത പ്രധാന അവകാശം. നമ്മുടെ തൊട്ട് പടിഞ്ഞാറ് കൊടുങ്ങല്ലൂർ കോവിലാണ്, വല്യതമ്പുരാൻ കോവിലാണ്. കൊടുങ്ങല്ലൂർ കോവിലത്തിന്റെ ബാക്കിലാണ് കോവിലത്തിന് കിഴക്ക് ഭാഗത്താണ് വള്ളവും കുടുംബം. നമുക്ക് കുറെ ആചാരങ്ങൾ ഇപ്പൊ രേവതിരാണ്. ഇന്നലെ രേവതി ആയിരുന്നു. രേവതിരാന്ന് തമ്പുരാനെ പോയി, മിന്നെ തമ്പുരാനെ പോയി നമ്മൾ മുഖം കാണിക്കണം. മുഖം കാണിക്കാൻ പോകുമ്പോൾ പണ്ടത്തെ ആചാരം രാജഭരണകാലത്തുള്ള, ഇപ്പൊ രാജാവാണെങ്കിൽ അദ്ദേഹം രാജാവാണ്. രാജഭരണകാലത്തെ സമ്പ്രദായത്തിലാണ് നമ്മൾ പോവുക. ഒരു കൈ പറ്റില്ല, 10 പടിക്കടക്ക, 1 കണ്ണിപ്പുകല, 1001 രൂപ. പണ്ട് 1001 പൊൻപണായിരുന്നു. മീനഭരണി ദിവസങ്ങളിൽ നിരവധി പേർ പുലപ്പാടത്തെത്തി വള്ളുവന്റെ അനുഗ്രഹം വാങ്ങുന്നു.
പലരും വെളിച്ചപ്പാടുകളായി ഉറഞ്ഞ തുള്ളിയാണ് ഇവിടെ എത്തുന്നത്. വരുന്നവർക്കെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് വള്ളുവനും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകൾ ആഡ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.